അസ്സലാമു അലൈക്കും. ഹാപ്പി റമദാൻ. വെൽക്കം ടു ഹണി. ഞാൻ നൂർജഹാൻ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ നല്ലൊരു സ്നാക്സായ ചിക്കൻ ബോക്സ് ആണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആദ്യമേ കാണാൻ ബെല്ലൈക്കൺ കൂടി അമർത്താം. ഇനി റെസിപ്പിയിലോട്ട് കടക്കാം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി 300 ഗ്രാം ചിക്കനിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഉപ്പ് ആവശ്യത്തിന്. അടുത്തതായി ഫില്ലിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഇടത്തരം സവാള 3 എണ്ണം, ആവശ്യത്തിന് ഉപ്പ്, ലെമൺ ജ്യൂസ് 1 ടീസ്പൂൺ, മല്ലിയില ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം, ഓയിൽ ആവശ്യത്തിന്, ക്രഷ് ചെയ്തെടുത്ത പച്ചമുളക് 1 ടേബിൾ സ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ചിക്കനിലേക്ക് എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് അടച്ചു വെക്കുക. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായാൽ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ ഫ്രൈ ആയി വന്നാൽ എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലേക്ക് സവാള, പച്ചമുളക്, ചിക്കൻ മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ പീസുകളായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. അതല്ലെങ്കിൽ ഷ്രെഡ് ചെയ്തെടുത്താലും മതിയാകും. മല്ലിയില കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചിക്കൻ ബോക്സിന് വേണ്ടിയുള്ള ദോശ തയ്യാറാക്കാനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ഗ്ലാസ് മൈദ, 1 മുട്ട, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, 1 ഗ്ലാസ് വെള്ളം. ചിക്കൻ ബോക്സ് മുക്കിയെടുക്കാനായി അല്പം മല്ലിയിലയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് അടിച്ചു വെച്ച 2 മുട്ട, ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിൽ. മിക്സിയുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് മൈദയും ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. തവ അടുപ്പത്ത് വെച്ച് ചൂടായാൽ മാവിൽ നിന്നും കോരിയെടുത്ത് ദോശ പോലെ ചുട്ടെടുക്കാം. ദോശ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ആൻഡ് ലോ ഫ്ലെയിമിൽ വേണം ദോശ ചുട്ടെടുക്കാൻ. ദോശ പാനിൽ നിന്നും ഇളകി വരുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ദോശയുടെ നടുവിലായി ഫില്ലിംഗ് വെച്ച് കൊടുക്കണം. 4 വശവും മടക്കി ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കാം. ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കണം. ചിക്കൻ ബോക്സ് അടിച്ചു വെച്ച മുട്ടയുടെ കൂട്ടിൽ മുക്കിയെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായാൽ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ ബോക്സ് ഇട്ട് കൊടുക്കാം. ഒരു വശം ഫ്രൈ ആയാൽ മറ്റേ വശവും തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ വശവും ഫ്രൈ ചെയ്തതിന് ശേഷം പാനിൽ നിന്നും മാറ്റാം. ടേസ്റ്റിയായ ചിക്കൻ ബോക്സ് ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.